33 മണി ജപമാലയിൽ തെളിയുന്നു നിൻ മുഖമമ്മേ. സ്വർലോകനാഥേ നിൻ സ്നേഹഗാഥ, മാതൃസ്നേഹത്തിൻ സ്നേഹജ്വാല. യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ജപമാല മാസത്തിലെ സമാപന ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിനങ്ങളിലൊക്കെ ജപമാലയെക്കുറിച്ച്, ജപമാലയുടെ ശക്തിയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു, നമ്മളത് അനുഭവിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ധ്യാനചിന്തയായിട്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നമുക്ക് ലഭിച്ച ഈ ചൈതന്യം, കൂടുതൽ ജപമാല ചൊല്ലാനുള്ള കൃപ, അത് തുടർന്നുകൊണ്ട് പോകുക. ജപമാല മാസത്തിൽ മാത്രം ജപമാല ചൊല്ലുന്നവരാകാതെ എല്ലാ മാസവും എല്ലാ ദിവസവും ജപമാല ചൊല്ലുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി അനേകം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നേ ദിനം ഒരു സമ്പൂർണ്ണ ജപമാല, എന്നും ജപമാലയോടൊരു ഭക്തിയുള്ളവരാകുവാനും ജപമാല ചൊല്ലുന്നവരാകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ ദിനങ്ങളിലൊക്കെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വരുന്ന ആളുകളിലും കൂടുതൽ ജപമാല ചൊല്ലിക്കൊണ്ട് വലിയ അഭിഷേകത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഈ ദിനങ്ങളിലൊക്കെ ഈ ശുശ്രൂഷയിൽ ത്യാഗത്തോടെ പങ്കെടുത്ത, ആത്മാർത്ഥതയോടെ പങ്കെടുത്ത, തീക്ഷ്ണതയോടെ പങ്കെടുത്ത ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. യേശു നാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ഇവരെ ഞാൻ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.